ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ മൂന്നാം ദിവസത്തിൽ സ്വരഭേദങ്ങൾക്ക് ശേഷം എന്ന പരിപാടിയിൽ ഭാഗ്യലക്ഷ്മിയുടെ സ്വരഭേദങ്ങൾ എന്ന ആത്മകഥയെക്കുറിച്ച് പ്രേക്ഷകരുമായി പങ്കുവച്ചു. നായകന്മാർ നിറഞ്ഞാടുമ്പോൾ അവരുടെ ആത്മാവ് ഭാഗ്യലക്ഷ്മി എന്ന പെൺകുട്ടിയായിരുന്നു. ഇങ്ങനെ ആത്മാർത്ഥതയുടെ തിളക്കമുള്ള വാക്കുകൾ സ്വന്തം കണ്ണീരിൽ ചാലിച്ച് പടുത്തുയർത്തിയ ധ്യാന മണ്ഡപമാണ് സ്വരഭേദം എന്ന ഈ പുസ്തകം. മലയാള സിനിമയുടെ സ്വർലാവണ്യമായ ശ്രീമതി ഭാഗ്യലക്ഷ്മിയെ ഈ മുഖാമുഖ പരിപാടിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ ആതിഥേയത്വം വഹിച്ചത് ശ്രീ എൽവിസ് ചുമാർ ആയിരുന്നു. ശുദ്ധമലയാളം തനിക്ക് പഠിപ്പിച്ചു തന്ന ശ്രീകുമാരൻ തമ്പി സാറിനെയും ആദ്യ പ്രതിഫലം നൽകിയ നിത്യഹരിത നായകൻ പ്രേം നസീറിനെയും ഭാഗ്യലക്ഷ്മി ഓർമ്മിക്കുകയുണ്ടായി. വാക്കുകളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, കുറേ തമിഴ്നാട്ടില് പഠിച്ചു, തമിഴാണ് പഠിച്ചത്, സ്കൂളും ഒക്കെ തമിഴായിരുന്നു. പിന്നെ കേരളത്തിലേക്ക് വന്ന് കേരളത്തിൽ വന്നപ്പോഴും മലയാളം നന്നായിട്ട് സംസാരിക്കുമെങ്കിലും അക്ഷരശുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം എനിക്ക് തീരെ ഇല്ലായിരുന്നു. ശ്രീകുമാരൻ തമ്പി സാറാണ് ശരിക്കും എന്നെ എന്താണ് അക്ഷരശുദ്ധി എന്ന് കുറേയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു തന്നത് ശ്രീകുമാരൻ തമ്പി സാറായിരുന്നു. അപ്പോൾ കേരളത്തിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണ് എന്ന്. എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി, കാരണം യാതൊരു വിവരവുമില്ല ഒന്നിനെ കുറിച്ചും. അപ്പം പിന്നെ പുസ്തകം ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. അതുവരെ തമിഴ് പുസ്തകങ്ങളായിരുന്നു വായിച്ചിട്ടുള്ളത്. പിന്നെ മലയാള പുസ്തകങ്ങൾ ഒരുപാട് എഴുത്തുകാരുടെ വലിയ വലിയ ഒരുപാട് എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വായിച്ചു വായിച്ചു വായിച്ച് കുറച്ചൊക്കെ ഭാഷ ഒന്നിങ്ങനെ ഹൃദയസ്ഥമാക്കാനുള്ളൊരു ശ്രമം തുടങ്ങി. എങ്കിലും ഇങ്ങനെ ഒരു പുസ്തകം എഴുതി തുടങ്ങുമ്പോൾ ഇതൊരു പുസ്തകമാക്കാൻ വേണ്ടിയല്ല യഥാർത്ഥത്തിൽ ഞാൻ എഴുതിയത്. എൻ്റെ മനസ്സിൽ എൻ്റെ ജീവിതം കടന്നു പോയ വഴികൾ ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉയർപ്പുമുട്ടി ഇങ്ങനെ തിങ്ങി നിൽക്കുക. ഞാൻ ടോട്ടലി ഞാനൊരു നെഗറ്റീവ് പേഴ്സൺ ആയിരുന്നു, ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് തോട്ട്സ് എനിക്ക് അങ്ങനെയുള്ളൂ. നല്ല ശുഭചിന്തകൾ വളരെ കുറവായ ഒരാളായിരുന്നു. ശബ്ദമൊക്കെ കുറച്ച് നല്ല ശബ്ദമാണെന്ന് പറഞ്ഞ് ബാബു സാറ് തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്, ഡയറക്ടർ ബാബു, എസ് ബാബു, അന്നത്തെ വലിയ സംവിധായകനായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ തമിഴ്നാട്ടിൽ എല്ലാ മലയാളികൾക്കും മലയാളികളെ ഭയങ്കര സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സഹായിക്കും. അപ്പം അങ്ങനെ ബാബുസാറിന് നല്ല ശബ്ദമാണ് ലോ ഡബ്ബിങ്ങിന് വന്നുകൂടെ. അപ്പം ഡബ്ബിങ് എന്ന വാക്കിൻ്റെ അർത്ഥം പോലും അറിയാതെയാണ് ഡബ്ബിങ്ങിന് ഞാൻ പോകുന്നത്. അങ്ങനെയാണ് അപരാധി എന്ന് പറയുന്ന സിനിമയ്ക്ക് ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യാൻ പോകുമ്പോൾ ഭാരത് ശേഷിയും ഷീലാമ്മയും നസീർ സാറും മൂന്ന് പേരും ഉള്ള ഒരു സിനിമയായിരുന്നു. അവരുടെ രണ്ട് കുട്ടികളുണ്ടാവും, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി. അന്ന് കുറച്ച് ബേസ് വോയിസാണ്, അപ്പം എൻ്റെ വോയിസ് ആൺകുട്ടിക്കായിരുന്നു അവർ ഉപയോഗിച്ചത്. അങ്ങനെ ഞാൻ ആ സിനിമ ഡബ് ചെയ്ത് നസീർ സാറാണ് ആദ്യമായിട്ട് ഡബ്ബിങ് എന്താണ് എന്ന് പറഞ്ഞു തന്നതും. ആദ്യത്തെ റെമ്യൂണറേഷൻ എൻ്റെ കയ്യിൽ 250 രൂപ വെച്ച് തന്നതും നസർ സാറായിരുന്നു. ഡബ്ബിങ്ങിന് 50 രൂപയാണ് കിട്ടിയത് ഡബ് ചെയ്തതിനുള്ള റെമ്യൂണറേഷൻ. പക്ഷേ നസർ സാറും ഷീലാമ്മയും ആലോചിച്ച് അവിടെ ചീട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം കൂടെ കളിച്ച് കളിച്ച് കിട്ടിയ കാശാണ് ബാക്കി 200 രൂപ. അങ്ങനെ 250 രൂപയായിട്ട് നസർ സാറാണ് പൈസ തന്നത്. അപ്പോൾ വല്യമ്മ എന്നോട് പറഞ്ഞു കാട് തൊട്ട് തൊഴുത്ത് മേടിക്കുക, ആദ്യമായിട്ട് സിനിമയിൽ നിന്ന് മേടിക്കുന്ന പൈസയാണ്. ഒറ്റപ്പെട്ട കൗമാരം ഒരു പക്ഷേ ഞാൻ കേരളത്തിലായിരുന്നെങ്കിൽ ഒതുങ്ങിപ്പോകുമായിരുന്നു എന്ന് ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞു. താൻ ഒറ്റപ്പെട്ട് ജീവിക്കാൻ തയ്യാറായെടുത്ത തീരുമാനങ്ങളാണോ? എന്താണ് ഭാഗ്യലക്ഷ്മി ഇത്രയും ബോൾഡായി മറ്റും സത്യത്തെക്കാളും കമലും പറഞ്ഞ പോലെ ചട്ടമ്പിക്കാരിയാക്കിയത്? ഒരു പക്ഷെ ഇത് തന്നെയായിരിക്കാം, ജീവിതത്തിൽ കടന്നു വന്ന വഴികളായിരിക്കാം. പിന്നെ ചെന്നൈ ഒരുപാട് കരുത്ത് തന്നിട്ടുള്ളൊരു സംസ്ഥാനമാണ്, ഒരു പക്ഷെ അതാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കേരളത്തെ കുറ്റപ്പെടുത്തി പറയുകയല്ല, പക്ഷെ ചില സംഭവങ്ങൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് എൻ്റെ ജീവിതത്തിൽ അനുഭവം. എൻ്റെ ആ പ്രായത്തിൽ എൻ്റെ ആ ഒറ്റപ്പെട്ട കൗമാരം ഒരു പക്ഷേ കേരളത്തിലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോൾ വല്ലാതെ ഒതുങ്ങി പോകുമായിരുന്നു, ഭയന്നു പോകുമായിരുന്നു, തളർന്നു പോകുമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവിടെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സമൂഹമുണ്ട് തമിഴ്നാട്ടിൽ. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അണ്ണാ എന്നൊരു വാക്ക് വിളിച്ചാൽ നമ്മളോടൊപ്പം നിൽക്കുന്ന, അത് ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അവർ നമ്മളെ വിശ്വസിക്കും. പക്ഷെ നമ്മൾ കേരളത്തെ പൊതുവെ ഇവിടെ സംഭവിക്കുന്നത് ആദ്യം അവൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും, അല്ലാതെ ഇത് സംഭവിക്കില്ല, അവളത്ര ശരിയൊന്നും ആയിരിക്കില്ല എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ്
പൊതുവെ ഇവിടെ പെണ്ണിനെ കുറിച്ച് പൊതുവെ ഉണ്ട്. ഇപ്പൊ ഏതൊരു നമ്മൾ തന്നെ കാണുന്ന ഒരു റേപ്പ് കേസ് തന്നെ വന്നാൽ നോക്കൂ, ആദ്യം നമ്മള് പെണ്ണിനെ എന്താണ് ചരിത്രം, ഇവൾ മുമ്പ് ആരായിരുന്നു എന്ന് അന്വേഷിക്കാൻ തുടങ്ങും. എന്നാൽ അയാൾ ആരായിരുന്നു, അല്ലെങ്കിൽ എന്തു എങ്ങനെയാണ് ഇങ്ങനെ ആ പെൺകുട്ടി ഒരവസ്ഥയിൽ എത്തിയത്, അത് നോക്കുകയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് വന്നത് കൊണ്ടായിരിക്കാം. തുടർന്ന് പ്രേക്ഷകരുമായി നടത്തിയ വിവാദമായ കുറെ ചോദ്യങ്ങൾക്ക് അവർ വളരെ ഗൗരവമായി തന്നെ ഉത്തരങ്ങൾ നൽകി. വിവാദമായ പീഡനക്കേസിൽ സിനിമയല്ല സമൂഹത്തിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഭാഗ്യലക്ഷ്മി ദൃഢമായി പറഞ്ഞു. പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് മലയാള സിനിമാ ലോകം രണ്ടായി വിഭജിക്കപ്പെട്ടത്? മലയാള സിനിമാ ലോകം എന്ന് പറയുന്നത് സ്വാർത്ഥപരികളായ ഒരു കൂട്ടം മനുഷ്യരുടെ ആൾക്കൂട്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് അത് സിനിമയിൽ മാത്രമല്ല, സിനിമയിൽ ആയതുകൊണ്ടാണ് ടെലിവിഷനിൽ ഒരു വലിയ വാർത്തയായത്. ഞാൻ നേരത്തെ പറഞ്ഞ ആമുഖത്തിൽ പറഞ്ഞതുപോലെ CBI ബോർഡിൽ ഈ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് സംസാരിക്കാനാണെങ്കിൽ ബോർഡ് അവിടെ ഇങ്ങനെ എല്ലാ പല ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും വൈശാഖ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു തീരുമാനമാണ് എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും അങ്ങനെ ഒരു ബോർഡ് ഉണ്ടായിരിക്കണം. അപ്പൊ ഇന്ന് വരെ ഒരു ബോർഡിലും ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ ഞാൻ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചപ്പോ സംഭവം നടക്കുന്നുണ്ട്, പക്ഷേ അവിടെ ഈ പരാതിപ്പെട്ട സ്ത്രീ മാത്രം ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് എല്ലായിടത്തും കാണുന്നത്. അത് സിനിമയിൽ മാത്രമല്ല, അത് തന്നെ സിനിമയിലും സംഭവിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നിലനിൽപ്പാണ് എല്ലാവരുടെയും പ്രശ്നം. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഇപ്പോഴും ഡബിംഗ് ഒന്നും അധികം ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു കുറെ നാളായി ഡബിംഗ് ഇല്ല, പിന്നെ ഇപ്പൊ എന്നെ ബാൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞു, ഇനിയിപ്പോ കുറച്ച് അഭിനയിക്കാൻ വന്നല്ലോ, ഇപ്പൊ ഇപ്പൊ അതും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോ ആ വായ വെച്ച് മിണ്ടാതിരിക്കണം, അവിടെ കിടന്ന് എല്ലാരും ചിന്തിക്കില്ലേ ടി വി കൂടെ എന്ന് പറയുമ്പോ അത് അങ്ങനെ വരുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു സാരമില്ല, എന്നാലും ഞാൻ ഇത് തന്നെയായിരിക്കും. അങ്ങനെ എത്ര പേർക്ക് തീരുമാനമെടുക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ അതാണ് നേരത്തെ പറഞ്ഞ മാതിരി ഈ വലിക്കുന്നത് പിന്നിലേക്ക് വലിക്കുന്നത് ഈ കുടുംബത്തിലെ കെട്ടുപാടുകളാണ്, അവരുടെ പ്രാരാബ്ധങ്ങൾ, അവരുടെ ഭയം, തൊഴിലില്ലാതെ പോകുന്ന ഭയം. തീർച്ചയായിട്ടും അങ്ങനെ പ്രതികരിക്കുന്നവരെ സിനിമ ഇല്ലാതെയാക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. എനിക്കതിൽ ഞാൻ സിനിമാ ലോകത്താണെങ്കിൽ പോലും എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം ആ ഒരവസ്ഥയിലേക്ക് തന്നെയായിരിക്കും എല്ലാവരും ആൺ പെൺ വ്യത്യാസം ഇല്ലാതെ എത്തിപ്പെടുന്നത്. കാരണം ഇത് പുറത്തു വന്നിട്ട് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾക്കൊക്കെ പ്രതിഷേധമുണ്ട്, ഞങ്ങളെല്ലാം പെൺകുട്ടിയുടെ കൂടെ തന്നെയാണ്. പക്ഷെ പുറത്ത് പറഞ്ഞാൽ അറിയാലോ പണി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് എന്ത് ചെയ്യാൻ പറ്റും, നിസ്സഹായാവസ്ഥയിലാണ് ഞാൻ. അത് നമ്മളെ ഒരാരെയും കുറ്റം പറഞ്ഞ കാര്യമില്ല, ഞാൻ ഇപ്പൊ ആരെയും അങ്ങനെ കുറ്റം പറഞ്ഞു. എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യാം, നീ എന്താ ചെയ്യാത്തത് ഞാൻ ആരോടും ചോദിക്കുന്നില്ല, ഞാൻ ചെയ്തോളാം, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തോളാം. സമൂഹം സ്ത്രീകളോട് മോശമായി പെരുമാറുമ്പോൾ അതിന് ചെറുത്തു നിൽക്കാൻ സ്ത്രീകൾക്ക് കഴിയണമെന്ന് അവർ പ്രത്യേകം എടുത്തു പറഞ്ഞു. പണ്ട് ഒരു 10-17 വയസ്സുള്ള സമയത്ത് ഒരു വലിയ ഒരു ഗാദറിംഗ് ഇതുപോലെ ഒരു ഗാദറിംഗ് ഇങ്ങനെ ചെന്നൈയിൽ നടക്കുന്നു. ഞാനങ്ങനെ വളർന്ന് വലുതായിട്ടൊന്നുമില്ല, ഞാൻ ചെറിയ ചെറിയ വോയിസ് ഒക്കെ പറയുന്ന ക്രൗഡൊക്കെ ഡബ് ചെയ്യുന്ന ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, 150-200 രൂപയൊക്കെ വാങ്ങുന്ന ഒരു കാലഘട്ടം. ഈ പറയുന്ന മാതിരി നല്ല പട്ടുപാവാട ആഫ്സാരിയൊക്കെ കൊടുത്ത് സാമാന്യം നല്ല കോരിങ്ങിയൊക്കെ തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫംഗ്ഷന് വന്നിരിക്കുക. തമിഴ്നാട് ആയതുകൊണ്ട് ഈ പൂവ് വയ്ക്കാന്നാണ്, ഇവിടെ ആണെങ്കിൽ പൂവ് വെച്ചാൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയും അന്ന്. അപ്പൊ ഞാനിങ്ങനെ വന്നപ്പോ ഒരു കുറെ പേര് വന്ന് ഷെയ്ക്കാൻ്റെ തന്നു, അയാളും എനിക്ക് ഷെയ്ക്കാൻ്റെ തന്നു. അയാൾ ഷെയ്ക്കാൻ്റെ തന്നപ്പോ എന്റെ ഉള്ളം കയ്യിലൊന്നും ചൊറിഞ്ഞു. അപ്പൊ എനിക്കറിയില്ലായിരുന്നു എന്താണ് ഈ ഉള്ളം കയ്യിൽ ചൊറിയുന്നത്. ഞാൻ അയാൾ പോയി പലതരത്തിലുള്ള ഷെയ്ക്കാൻ്റെ ഉണ്ട്, ഈ ഉള്ളം കയ്യിൽ ചൊറിയുന്ന ഷെയ്ക്കാൻ്റെ എന്താ ഷെയ്ക്കാൻ്റെ. അപ്പൊ പറഞ്ഞു അതൊരു മോശം സൈനാണ്, അയാൾ വേറൊരു അർത്ഥം വെച്ചിട്ടാണെന്ന്. എനിക്കത് ആഹാ എന്നാ പിന്നെ അതൊന്ന് ശരിയാക്കണമല്ലോ എന്നിങ്ങനെ തോന്നി. എല്ലാവരും എന്തൊക്കെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് അവസാനം ഗാനമേള തുടങ്ങി. അപ്പൊ പാടുന്ന കുട്ടിയാണ് ഭാഗ്യലക്ഷ്മി, അടുത്തത് പാടും എന്ന് പറഞ്ഞ് ഞാൻ സ്റ്റേജിൽ കയറി മൈക്ക് എടുത്തു. ഞാൻ പറഞ്ഞു എല്ലാവർക്കും നമസ്കാരം,
ഞാൻ പാടാം, പക്ഷെ പാടുന്നതിനും എനിക്ക് ചെറിയ സംശയമുണ്ട്. ഈ ചേട്ടൻ എൻ്റെ ഉള്ളം കയറി ചോദിക്കുന്നു അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു തന്നാൽ ഞാൻ പാടാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഇദ്ദേഹം ഇങ്ങനെ തല കുനിഞ്ഞ് ഇറങ്ങി അങ്ങ് പോയി, ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്താൽ മതിയായിരുന്നു അന്ന്. അപ്പം അതൊരു വലിയ വിഷയമല്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം ഒരാൾ പോലും എൻ്റെ അടുത്ത് മോശമായ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ എന്നോട് കാണിച്ചിട്ടില്ല. കാരണം ഞാൻ അപ്പം മൈക്കെടുക്കുന്ന റേഡിയോ ഉണ്ടായിരിക്കും. ഇത് പിന്നെ ലോകം മുഴുവൻ പിടിച്ചു പറഞ്ഞുകൊണ്ട് നടക്കില്ലേ? ഇപ്പോഴും ഇപ്പം ആ കാര്യം ഞാൻ ഇപ്പോഴും മൈക്കിൽ കൂടെ പറയുകയല്ലേ. അപ്പം ഈ ഒരു ഭയമുണ്ടല്ലോ. അപ്പം ഞാനിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ, കോളേജിൽ, സ്കൂളിലൊക്കെ പോയി പറയും, നിങ്ങളൊന്നും ഈ 14 സെക്കൻഡ് ഒരുത്തൻ നോക്കി എന്ന് കംപ്ലൈൻറ്റ് ചെയ്യരുത്. 14 സെക്കൻഡ് ഋഷിരാജ് സിംഗ് പറഞ്ഞ മതി, 14 സെക്കൻഡ് നമ്മളെ ഒരാൾ തുറച്ചു നോക്കിയാൽ 15 സെക്കൻഡ് അങ്ങോട്ടൊന്ന് തുറച്ചു നോക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ. അതിനെ കൊണ്ട് കേസൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര നാണക്കെട്ട പരിപാടിയാണ്. അപ്പം ഞാനത് കുട്ടികളോട് പറയണം, അതിനൊന്നും ആവശ്യമില്ല. ഇപ്പം നമ്മൾ അതിപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു ചിലപ്പോൾ ഞാനൊക്കെ ചില നല്ല സുന്ദരിയായി നിൽക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കുറഞ്ഞേരം ഇങ്ങനെ നോക്കാറുണ്ട്. പെട്ടെന്ന് അവർ നമ്മളെ ഇങ്ങനെ എഴുതുന്നത് ഈ സ്ത്രീ എന്നെ തന്നെ നോക്കി തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ വേഗം നോട്ടം പിൻവലിക്കും. ഇതാണും നോക്കും പെണ്ണും നോക്കും, പിന്നെ ആണ് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് തെറ്റിദ്ധരിക്കും. ആ നോക്കുന്ന ആളെ നമ്മൾ തിരിച്ചൊന്ന് കുറച്ചു നേരം ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ നോക്കും, എന്നിട്ടും അയാൾ നോട്ടം പിൻവലിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം? കുറഞ്ഞരായാലും എന്നെ നോക്കുന്നു എന്ന് ചോദിച്ചു നോക്കൂ, പ്രശ്നം അവിടെ കഴിയും. അപ്പൊ ഇങ്ങനെ പ്രശ്നത്തെ ലഘൂകരിക്കാം, ഇതിനെ ഇതൊന്നും അത്ര വലിയ സംഭവമല്ല എന്ന് ചിന്തിക്കാൻ പഠിപ്പിച്ചത് ചെന്നൈയായി, ആ ചെന്നൈ നഗരമായിരുന്നു. ഒരിക്കൽ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ബർത്ത് കൺഫേം അല്ലായിരുന്നു. അപ്പോൾ കുറേ വർഷം മുമ്പ് അപ്പോൾ ഞാൻ ടി ടിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, സാർ എന്താ ബർത്ത് കൊഞ്ചം കൊടുക്കുക സാർ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, എമ്മാ എന്നോട് ബർത്ത് എടുത്തു എന്ന് പറഞ്ഞു. പുള്ളി പുള്ളിയുടെ ബർത്ത് എനിക്ക് തന്നു. ഞാൻ ആ ബർത്തിൽ കയറി കിടന്നു, ഞാൻ സുഖമായിട്ട് ഉറങ്ങി. രാത്രി 1 മണിക്ക് നോക്കിയപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട് സുഖമായിട്ട്, കാലെടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചാടി എണ്ണിയിട്ടുണ്ട് പോ എന്ന് പറഞ്ഞിട്ട് ഒരു തള്ളന്ന് തള്ളി അതിന് താഴെ പോയി. താഴെ പോയി നിനക്ക് കിടക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ എഴുതി വരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അയാൾ എന്തർത്ഥത്തിലാണ് കിടന്നത് എന്നെനിക്കറിയില്ല. ഇനി വേറെ തെറ്റായ അർത്ഥത്തിലാണോ അതോ അയാൾക്കും ക്ഷീണം വന്നിട്ട് കിടന്നതാണ്. ഇതൊന്നും നാട്ടുകാരെ വിളിച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ നിനക്ക് സ്വയം ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ കുട്ടിക്കാലം മുതലേ ഈ ചെറുത്ത് നിൽപ്പ് ശീലിച്ച് ശീലിച്ച് ശീലിച്ചായിരിക്കാം അങ്ങനെ ഒരു ഇത് വന്നത്. എനിക്കിപ്പോഴും എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനത് സ്വയം ഡീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ ഒരു സംഘടനയിലോ ഒരു മറ്റുള്ള സ്ഥലത്തോ ചെന്നിട്ട് എന്നെ അവർ പിച്ചി തോണ്ടി മറ്റത് മറിച്ച് എനിക്ക് പൈസ തന്നില്ല, ഞാൻ ആരോടും ഒരു പരാതിയും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ അഭിമാനത്തോടുകൂടെ തന്നെ പറയും. അതിന് പക്ഷേ ആ നഗരം തന്നൊരു ശക്തിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നേരത്തെ പുസ്തകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വരെയാണ് എനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് പറയുന്ന പെൺകുട്ടികളെ തങ്ങൾ വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞത്. എനിക്ക് തെറ്റ് എന്ന് വാക്ക് പറയുന്നത് ഇഷ്ടമല്ല എന്ന് പറയും. എന്തുകൊണ്ട് അങ്ങനെ ഒരു പെൺകുട്ടികൾ ഞങ്ങൾ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഞങ്ങൾ പുതിയൊരു സന്ദേശം കൂടിയാണ് പലരും തെറ്റിലേക്ക് പോകുന്ന കാലഘട്ടത്തിൽ എന്താണ് ഇവിടുത്തെ സ്ത്രീ സമൂഹത്തിൽ പറയാനുള്ളത്? പൊതുവേ ഞാൻ അങ്ങനെ പറയാറുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ച്, രണ്ട് കല്യാണം കഴിച്ച്, 3 കല്യാണം കഴിച്ച്, 4 കല്യാണം ഇങ്ങനെ കല്യാണം കഴിക്കുന്നൊരു ഇങ്ങനെ അത് അവർക്കൊരു തോന്നലുണ്ട്, ഒരാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അവസാനം ഈ 4 പരാജയപ്പെട്ട് കഴിയുമ്പോഴേക്കും വർഷങ്ങൾ കൂടെ കുറേ കടന്നിരിക്കും, പ്രായം കുറേ കടന്നിരിക്കും. ആലോചിച്ച് നോക്കുമ്പോൾ എന്തൊരു വൃത്തികേടാ ഞാൻ കാണിച്ചത്, എന്തിനായിരുന്നത്, ഒരു അർത്ഥമില്ലാതെ അങ്ങനെ ഒരു ഫീല് ആർക്കും ഉണ്ടാവും. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അയ്യേ എനിക്ക് അബദ്ധം പറ്റിപ്പോയി. എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഒരു വിവാഹം കഴിച്ചു, എന്തിനാണ് ഇപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ, ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ തന്നെ എന്നെ സംരക്ഷിക്കുന്നു, എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നു, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു. അപ്പം അത് ചെയ്താൽ പെർഫെക്റ്റ് ആയിരിക്കണം സക്സസ്ഫുള്ളായി കൊണ്ടുപോകാനുള്ളൊരു തൻ്റെ ഒരു കഴിവും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകരുത്. അതുപോലെ ചെറിയ ചെറിയ ഇപ്പോൾ പ്രണയ നൈരാശ്യം, ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പുസ്തകത്തിൽ തന്നെ 40-ാം വയസ്സിൽ എൻ്റെ പ്രണയം എന്ന ചാപ്റ്റർ, ആ 40 വയസ്സ് കഴിഞ്ഞ് ഒരുപാട് സ്ത്രീകൾ എന്നെ അതിനുശേഷം മെയിലിൽ കൂടെയും
എന്റെ നമ്പർ തപ്പി പിടിച്ച് എന്നെ വിളിച്ചിട്ട് ഒരുപാട് സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പറയും എനിക്ക് നിങ്ങളെ മാതിരി അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല, അത് എനിക്ക് കരച്ചിൽ വരുന്നു, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു. അപ്പൊ ഞാൻ പറയും എന്തൊരു എന്ത് മോശമാണെന്ന്, ഇത് മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന സാധാരണ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും എന്താ ആർക്കും സംഭവിക്കാത്തൊരു കാര്യമല്ല. ലോകത്ത് പ്രണയ നൈരാസ്യം സംഭവിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും അഭിമാനക്ഷതം സംഭവിച്ചിരിക്കാം. അപ്പോൾ എല്ലാ അനുഭവങ്ങളും എല്ലാവർക്കും ഉണ്ടായിരിക്കാം. ഡൈവോഴ്സ് അതൊരു പുതിയ വിഷയമൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ ഞാൻ ഓരോരുത്തരോടും ഒരിക്കലും നാളെ ഒരു കാലത്ത് ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക. എന്നെ റെസ്പെക്ട്, ഞാൻ എന്നെ റെസ്പെക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ പ്രവൃത്തി, എൻ്റെ സംസാരം, എൻ്റെ രീതികൾ, എൻ്റെ ആളുകളോട് ഇടപഴകൽ, ഇതെല്ലാം ഞാൻ എങ്ങനെ ഒരാളെ റെസ്പെക്ട് ചെയ്യുന്നു അതനുസരിച്ചായിരിക്കും എനിക്ക് തിരിച്ച് ആ റെസ്പെക്ട് കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരോടും ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ. നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത് ഓക്കെ പോട്ടെ, സാരമില്ല, എന്നെ ആ പ്രയോഗിച്ചു വഞ്ചിച്ചു കഴിഞ്ഞു. ഞാൻ കുറച്ച് നാൾ ബുദ്ധിമുട്ടുണ്ടോ, അതത്ര ഈസി ഒന്നുമല്ല, കുറച്ച് നാൾ വിഷമം ഉണ്ടാകും. ഇപ്പം റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടികളോടൊക്കെ ഞാൻ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്, സംഭവിച്ചു പോയി, അതിൻ്റെ പേരിൽ നിന്നെ ബലാത്സംഗം ചെയ്തവനാണ് ഏറ്റവും അധികം ലജ്ജിക്കേണ്ടത്. നീ എന്തിന് മുഖം മൂടി നടക്കുന്നു, നീ എന്തിന്? അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്യുന്നത് ആ വ്യക്തിയും അവളെ തുറച്ചു നോക്കുന്ന സമൂഹവുമാണ്. അവിടെ എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തില്ല. സുഖമാണ് ചിരിച്ചുകൊണ്ട് നീ നിന്റെ ജീവിതം ആസ്വദിച്ച് ജീവിക്കും. നിനക്ക് ഇനിയും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചിന്തിക്കാനും പറയാനും പ്രവർത്തിക്കാനും ഒരുപാട് നല്ല വിഷയങ്ങളുണ്ട്. അതൊരു അതെനിക്ക് ഞാൻ തന്നെ സ്വയം ഇങ്ങനെ ആലോചിച്ചാലോചിച്ചു. പ്രിയ സത്യങ്ങൾ തുറന്നു പറയുന്നത് അപകടമല്ലേ? അതൊക്കെ ഉണ്ടാവും, അതിപ്പോ എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മളതൊക്കെ ഫേസ് ചെയ്തേ പറ്റൂ, അത് സാരമില്ല. ആദ്യമൊക്കെ ഇങ്ങനെ പറയുമ്പോ ഇതിന്റെ പേരിൽ കേട്ട വിമർശനങ്ങളും തെറികളും ഒക്കെ ഒരുപാട് ഭയപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്നൊരു കാര്യം, ഭയം ഇപ്പൊ ഇല്ലാണ്ടോ, വെറുക്കുന്നൊരു കാര്യം അസഭ്യം പറയാനുള്ള, മുഖത്ത് നോക്കിയോ അല്ലെങ്കിൽ വാക്കുകളിൽ കൂടെ എഴുതിയോ ഒക്കെ അസഭ്യം പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അത്തരം ഭയം ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഫേസ്ബുക്കിലൊക്കെ കാണാം, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ അതിന്റെ താഴെ ചറപറാന്നുകൊണ്ട് ഭരണിപ്പാട്ട് പാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പൊ ഞാനത് ഈസി ആയിട്ട് എടുത്തു തുടങ്ങി. എനിക്കതൊന്നും എന്നെ സംബന്ധിച്ച ഭയമുള്ള വിഷയം. സ്വന്തം ആത്മകഥ അത് എഴുതിയ ആൾ തന്നെ വായിച്ചു കേൾക്കാനുള്ള സൗഭാഗ്യം പുസ്തക പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ടാണ് മലയാള സിനിമയുടെ ശബ്ദ സൗകുമാരി ശ്രീമതി ഭാഗ്യലക്ഷ്മി പുസ്തകമേളയെ ധന്യവാക്കിയത്. ബസ് ഇറങ്ങി നടന്ന ഒരു വലിയ ഗേറ്റിന് മുമ്പിലെത്തി. അത് കടന്ന് പിന്നെയും കുറേ ദൂരം നടന്നപ്പോൾ മറ്റൊരു കെട്ടിടത്തിന് മുമ്പിലെത്തി. എന്നെ ഒരു ബെഞ്ചിലിരുത്തി അമ്മ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് അമ്മ തിരിച്ചു വന്നപ്പോൾ കൂടെ ഒരു പെൺകുട്ടിയും ഒരു ചെക്കനും ഉണ്ടായിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ, നിന്റെ ഏട്ടനും